ഹേ ഗായ്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് പിന്നെ വ്ളോഗായിട്ടാണ് കേട്ടോ. നമ്മളിന്ന് പത്രത്തിലൊരു കാഴ്ച കണ്ടു. പോത്തൻകോട് ഐഡിയൽ ഹോം അപ്ലയൻസസിൽ ഒരു ഓഫറുണ്ട്. അത് പെരുന്നാളുമായി ബന്ധപ്പെട്ടതായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പോത്തൻകോടായിട്ട് തിരിച്ചു. അവിടുത്തെ ചെന്നപ്പോൾ അടിപൊളി ഓഫറിലൊക്കെയാണ് സാധനങ്ങൾ കിടന്നത്. നമ്മുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു വാഷിംഗ് മെഷീൻ വാങ്ങണം. അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീൻ ഇതാണ് സെലക്ട് ചെയ്തത്. ഇപ്പോഴും ഓഫറുണ്ട്. എല്ലാവരും പോയി ആ ഷോറൂം സന്ദർശിക്കണം. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ അയൺ ബോക്സ് ആണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.